ஆரம்பிக்கலாங்களா? ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്രിവ്യൂ കാണുന്ന ബർത്ത്ഡേ വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു തരാം. നമ്മുടെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവിൻ്റെയോ ആരുടെയെങ്കിലും ബർത്ത്ഡേ വീഡിയോ നിങ്ങൾക്ക് ഈ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും നിലയ്ക്ക് ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. ആപ്ലിക്കേഷൻ എടുത്ത ശേഷം താഴെ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഒരുപാട് ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം തന്നെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ നമ്മൾ 1.1 ആസ്പെക്ട് റേഷ്യോ ആണ് സെലക്ട് ചെയ്യുന്നത്. സെലക്ട് ചെയ്ത ശേഷം റെസൊല്യൂഷൻ ഫുൾ എച്ച് ഡിയോ അല്ലെങ്കിൽ 4K ആക്കുക. 4K ആക്കുകയാണെങ്കിൽ ഹൈ ക്വാളിറ്റി തന്നെ കിട്ടുന്നതാണ്. 4K ആക്കി തന്നെ കൊടുക്കുക. അതിനുശേഷം ഫ്രെയിം റേറ്റ് അതിൻ്റെ മാക്സിമം 30 കിട്ടുന്ന ബ്ലാക്ക് ആയിട്ട് ബാക്ക്ഗ്രൗണ്ടും കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇങ്ങനെ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ താഴെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഈ ഫോട്ടോ ഡൗൺലോഡ് ലിങ്ക് ടെലിഗ്രാം ചാനൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഫോട്ടോ ജസ്റ്റ് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം നമ്മൾ മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്ത ശേഷം നമുക്ക് അതിൻ്റെ സൈസ് ഒന്ന് കുറച്ച് കൂട്ടി കൊടുക്കാൻ പോവാണ്. ആ ഫോട്ടോയിലൊന്ന് ടച്ച് ചെയ്യുക, മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക. മൂന്നാമത് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് സൂം ചെയ്യുക. ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് കറക്റ്റ് ആയിട്ട് ഇതുപോലെ തന്നെ വെക്കുക. ആവശ്യാനുസരണം സൂം ചെയ്യാനും ഫസ്റ്റിലത്തെ ഓപ്ഷൻ നേരെയാക്കാനും കറക്റ്റായിട്ട് ലഭിക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് മുകളിലായിട്ട് ഹാപ്പി ബർത്ത്ഡേ എഴുതി കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഹാപ്പി ബർത്ത്ഡേ എന്ന് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഇതിന് ഉപയോഗിക്കുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഫോണ് തന്നെ ഉപയോഗിക്കുക. അലൈൻമെൻ്റ് സെൻ്ററായി കൊടുക്കുക. കളർ ഗോൾഡൻ കളറോ അല്ലെങ്കിൽ യെല്ലോ കളറോ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം 18 PT എന്ന് പറഞ്ഞത് ആവശ്യാനുസരണം സൈസ് കുറച്ച് കൂട്ടി കൊടുക്കുക. കൂട്ടി കൊടുത്ത ശേഷം ടിക് മാർക്ക് കൊടുക്കുക. മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് കറക്റ്റായി ടോപ്പിൽ തന്നെ കൊടുക്കുക. ഒരു എഫക്റ്റ് അതിനകത്ത് കൊടുക്കുന്നുണ്ട്. ആ ടെക്സ്റ്റിന് നമ്മൾ എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ടെക്സ്റ്റ് സ്പേസിംഗ് എന്ന് പറയുന്ന എഫക്റ്റാണ്. ടെക്സ്റ്റ് സ്പേസിംഗ് കറക്റ്റായിട്ട് കൊടുക്കുക. TEXഉം കൊടുത്താൽ മതി. അതിനകത്ത് ലെറ്റർ സ്പേസിംഗ് മാക്സിമം ശരിക്കും കൂട്ടി കൊടുക്കുക. ഒരു 50 മുകളിൽ 60 മുകളിലായിട്ട് കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം ഒരു എഫക്റ്റ് ഇവിടെ നമുക്ക് കൊടുക്കാം. സ്മൂത്ത് ബേവൽ എന്ന് പറഞ്ഞൊരു എഫക്റ്റാണ്. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം SM00 എന്ന് കൊടുക്കുക. SM00 സ്മൂത്ത് ബുയേൽ കണ്ടെന്നുള്ള സെക്കൻഡ് കാണുന്നത് സെലക്ട് ചെയ്യാം. സ്റ്റാൻഡേർഡ് സെറ്റിംഗ്സ് കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നമ്മൾ ആ ഹാപ്പി ബർത്ത്ഡേ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. അതായത് ആ ടെക്സ്റ്റിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. മുകളിൽക്കാന്ന് ഡ്യൂപ്ലിക്കേറ്റ് ലെയർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡ്രാഗ് ചെയ്തിട്ട് ലെഫ്റ്റ് സൈഡിൽ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊണ്ടുവെക്കുക. അതിനുശേഷം നമുക്ക് എഡിറ്റ് ടെസ്റ്റ് എടുത്തിട്ട് ആ ബർത്ത്ഡേ ഡേറ്റും മാസവും കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. അതിനുശേഷം ടിക് മാർക്ക് കൊടുക്കുക. അതിനകത്ത് നമ്മൾ എഫക്റ്റ് എന്ന് കൊടുത്തതിനകത്ത് ടെക്സ്റ്റ് സ്പേസിംഗ് ഡിലീറ്റ് ചെയ്ത് കളയുക. ഡിലീറ്റ് ചെയ്ത് കളയുക. കളയാൻ നേരത്തെ അത് ചെറുതായിട്ട് വരുന്നതായിരിക്കും. അതിനുശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് വെക്കുക. അതിനുശേഷം വീണ്ടും സൈസ് കുറയ്ക്കണമെങ്കിൽ നിങ്ങൾക്ക് മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് സൈസ് കുറയ്ക്കാവുന്നതാണ്. അല്ലെങ്കിൽ മുകളിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് സൈസ് കുറയ്ക്കാവുന്നതാണ്. അതിനുശേഷം വീണ്ടും നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് എടുത്തിട്ട് ഇതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ കൊണ്ട് കറക്റ്റായിട്ട് വെക്കുക. റൈറ്റ് സൈഡിൽ കൊടുത്തിട്ട് നമ്മൾ ബർത്ത്ഡേ ഡേറ്റ് കറക്റ്റായിട്ട് കൊടുത്തെങ്കിൽ എത്ര ഏജ് ഉണ്ടാകുന്ന കറക്റ്റായിട്ട് നിങ്ങൾ എഴുതി കൊടുക്കുക. എഡിറ്റ് ടെസ്റ്റ് എടുക്കുക. അതിനുശേഷം ആ ഡേറ്റും മാസവും എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ഏജ് എത്രയാണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. അതിനുശേഷം നമുക്കിനി ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കാമെന്ന്. ഈ ഫോട്ടോ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോയാണ്. ഈ ഫോട്ടോ എങ്ങനെ ഉണ്ടാക്കുന്ന വീഡിയോയുടെ എൻഡിംഗ് പറയുന്നതായിരിക്കും. മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് ഈ ഫോട്ടോ കറക്റ്റായിട്ട് നമ്മൾ ഒരു ഫോട്ടോ ആഡ് കൊടുക്കുക. മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് കറക്റ്റായിട്ട് സെൻറ്ററിൽ തന്നെ കൊടുക്കുക. അതിനുശേഷം എഫക്റ്റ് എടുത്തിട്ട് വൈപ്പ് എന്ന് പറയുന്നൊരു എഫക്റ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. WIP വൈപ്പ് സെലക്ട് ചെയ്യുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോട് കൊടുക്കുക. അതിനകത്ത് എൻഡ് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ വാല്യൂ കുറയ്ക്കുക. ഏകദേശം ഒരു 44-45 മുകളിൽ വെക്കുന്ന നേർ പകുതി ആകുന്നതാണ്. ആംഗിൾ 90 തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. ഫെതറും നിങ്ങൾ അതുപോലെ തന്നെ കുറച്ച് കൂട്ടി കൊടുക്കുക. താഴെ നിന്ന് ഫെതർ എഫക്റ്റ് കയറി വരുന്ന കാണാൻ സാധിക്കും. 34 കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ വീണ്ടും അടുത്ത ഫോട്ടോ ആഡ് കൊടുക്കുക. കറക്റ്റായിട്ട് നമുക്ക് സൈസ് കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. ആവശ്യാനുസരണം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് ആവശ്യാനുസരണം കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം കോപ്പി എടുക്കുക. ആ എഫക്റ്റ് വൈപ്പ് എഫക്റ്റ് കോപ്പി എടുത്തിട്ട് മീഡിയ ചെന്നിട്ട് നമ്മൾ അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് കൊടുക്കുക. ഫോട്ടോ ആഡിയിട്ട് നമ്മൾ കോപ്പി എടുത്തിരിക്കുന്ന വൈപ്പ് എഫക്റ്റ് എല്ലാ ഫോട്ടോയ്ക്കും കറക്റ്റായിട്ട് ആഡ് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മളിപ്പോൾ ആഡ് ചെയ്ത ഫോട്ടോ മുമ്പ് ആഡ് ചെയ്ത ഫോട്ടോയുടെ താഴെയായിട്ട് കൊണ്ടുവെക്കുക. അപ്പം മാത്രമേ ഉള്ളൂ ഫോട്ടോ പുറകിലായിട്ട് പോകത്തുള്ളൂ. അതിനുശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് മാക്സിമം ചെറുതാക്കുക. ഇതുപോലെ തന്നെ സൈഡിൽ തന്നെ കറക്റ്റായിട്ട് വെക്കുക. മാക്സിമം ചെറുതാക്കി തന്നെ കൊടുത്താൽ മതി. അതിനുശേഷം വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോ ആഡ് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക. അടുത്ത ഫോട്ടോ ആഡ് ചെയ്തിട്ട് വൈപ്പ് എഫക്റ്റ് കൊടുക്കുക.
പൈപ്പ് എഫക്റ്റ് വേണം. കൊടുത്ത ശേഷം നമുക്കത് കുറവാണെങ്കിൽ അത് സെറ്റ് ചെയ്തിട്ട് എൻഡ് കൂട്ടി കുറച്ചാൽ മതി, മാക്സിമം കുറയ്ക്കുക. അതുപോലെ തന്നെ ഫെതറും കുറച്ച് കുറച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. അതിനുശേഷം ആ ഫോട്ടോയും ക്ലിക്ക് ചെയ്ത് നമ്മൾ ഫസ്റ്റിൽ ആഡ് ചെയ്ത ഫോട്ടോ താഴെ തന്നെ കറക്റ്റായിട്ട് കൊണ്ടുവയ്ക്കുക. അപ്പോൾ ഫോട്ടോയുടെ പുറകിൽ പോകുന്നതായിരിക്കും. അതിനുശേഷം മൂവ് ആൻഡ് ആ സമയത്ത് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ പുറകിലായിട്ട് കൊണ്ടുവയ്ക്കുക. വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോയും ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, അടുത്ത ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നോർമലായിട്ട് ഫോട്ടോ ആഡ് കൊടുത്താൽ മതി. വൈപ്പ് എഫക്റ്റ് കൊടുക്കുക. അതിനുശേഷം മൂവ് ആൻഡ് ആ സമയം എടുത്തിട്ട് മാക്സിമം ചെറുതാക്കിയിട്ട് നമ്മൾ ചെറുതാക്കി ഫ്രണ്ടിൽ വെക്കാൻ വേണ്ടിയാണ്. അതിനകത്ത് ഫോട്ടോ മൂവ് ചെയ്യിക്കേണ്ട കാര്യമില്ല. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ചെറുതാക്കി മാക്സിമം സൂം ഔട്ട് ആക്കി കൊടുക്കുക. നിങ്ങൾ ഓരോരോ ഫോട്ടോ കൊടുക്കാം. ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് ഈ സെയിം ഫോട്ടോ തന്നെയാണ് കാണിച്ചു തരുന്നത്. നിങ്ങൾ ഡിഫറൻ്റ് ആയിട്ടുള്ള ഫോട്ടോ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ നമ്മൾ അടുത്ത ഫോട്ടോയും മീഡിയ ചെന്നിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. വൈപ്പ് എഫക്റ്റ് കൊടുക്കുക. കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് ആ ലെയർ ഫില്ലാവുന്ന രീതി 5-6 ഫോട്ടോ ഇങ്ങനെ കറക്റ്റായിട്ട് ഞാൻ കൊടുക്കുക. കറക്റ്റായിട്ട് ഫോട്ടോ എല്ലാം കൊടുത്ത ശേഷം നമുക്ക് ഹാപ്പി ബർത്ത്ഡേന്ന് മുകളിലിരിക്കുന്ന ആ ലെയറിലൊന്ന് ടച്ച് ചെയ്യുക. ഏറ്റവും ടോപ്പിൽ കൊടുത്തിരിക്കുന്ന ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള ലെയറിലൊന്ന് ടച്ച് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. ഡ്യൂപ്ലിക്കേറ്റ് എടുക്ക ശേഷം നമുക്ക് ആ ലെയർ കറക്റ്റായിട്ട് താഴെ കിടക്കുന്നത് സെലക്ട് ചെയ്തിട്ട് താഴോട്ട് ഡ്രാഗ് ചെയ്തിട്ട് നമുക്ക് ബർത്ത്ഡേ ആളുടെ പേര് കറക്റ്റായിട്ട് കൊടുക്കാൻ പോകണം. നമ്മൾ ആ ഡ്രാഗ് ചെയ്ത ശേഷം അതിനകത്ത് ഇസഡ് എന്ന് പറയുന്നുണ്ട്, മൂവ് ആൻഡ് ട്രാൻസ്ഫോം ഇസഡ് സെലക്ട് ചെയ്യുക. ഇസഡ് സെലക്ട് ചെയ്തിട്ട് അത് താഴോട്ട് ഡ്രാഗ് ചെയ്യുന്നത് അത് ഫ്രണ്ടിലോട്ട് അക്ഷരം വരുന്ന കാണാൻ സാധിക്കും. കറക്റ്റായിട്ട് ഇത് തന്നെ കൊടുക്കുക. അതിനുശേഷം നമ്മൾ അതിനകത്ത് എഡിറ്റേഷൻ എടുത്തിട്ട് ബർത്ത്ഡേയുടെ ആളാരാണോ അയാളുടെ പേര് കറക്റ്റായിട്ട് കൊടുക്കുക. അതിൻ്റെ സൈസൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ആവശ്യാനുസരണം കൂട്ടിയോ കുറച്ച് എങ്ങനെ വേണം കൊടുക്കുക. അതിനകത്ത് നമ്മൾ ഒരു എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ബോർഡറാണ് ഷാഡോ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ സ്ട്രോക്ക് മാത്രം കുറച്ച് എനേബിൾ ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് കൊടുത്തിട്ട് നമുക്കിത് മൂവ് ചെയ്തിട്ട് കറക്റ്റായിട്ട് താഴെ തന്നെ കറക്റ്റായിട്ട് കൊണ്ടുവയ്ക്കുക. അതിനുശേഷം നമ്മളിത് എക്സ്പോർട്ട് ചെയ്യുക. എക്സ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഫോട്ടോ ആയിട്ട് വേണം എക്സ്പോർട്ട് ചെയ്യേണ്ടത്. അതെങ്ങനെയാണെന്ന് നമുക്ക് പറഞ്ഞു തരാം. അതിനായിട്ട് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കറൻറ്റ് ഫ്രെയിം ആസ് PNG ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫോട്ടോ ആയിട്ട് സേവ് ചെയ്ത ശേഷം നമ്മൾ ഒരു ഗൂഗിൾ ക്രോം എടുത്ത ശേഷം ഒരു വെബ്സൈറ്റിൽ കയറുക. ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ എടുക്കുക. ക്ലോസ് ചെയ്ത ശേഷം ഗൂഗിൾ ക്രോം എടുത്ത ശേഷം ഇതുപോലെ തന്നെ കൊടുക്കുക. LIAPX ലിപിക്സ് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റാണ്, അത് സെലക്ട് ചെയ്യുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ സ്പെല്ലിംഗ് തെറ്റാതെ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഫസ്റ്റിലത്തെ ലിങ്ക് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കാണാൻ സാധിക്കും. കണ്ടിന്യൂ വിത്ത് ലിയോ ലോഗിൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യാൻ നേരത്തും നിങ്ങൾക്ക് ഇങ്ങനൊരു ലോഗിൻ ഐ ഡി കൊടുക്കുക. ലോഗിൻ അല്ലെങ്കിൽ സൈൻ വിത്ത് ഗൂഗിൾ കാണുന്നുണ്ടല്ലോ, അത് സെലക്ട് ചെയ്യാൻ നേരത്ത് നമ്മുടെ മൊബൈലിൽ സേവ് ചെയ്തിരിക്കുന്ന ഗൂഗിൾ ഐ ഡി കയറുക. ഇവിടെ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ടോണ്ട് ഞാനത് കയറുകയാണ്. നിങ്ങൾ സൈൻ ചെയ്യുക. സൈൻ ചെയ്ത ശേഷം നമുക്ക് ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നത്. അതിനകത്ത് താഴെ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലാൻ നേരത്ത് നമ്മൾ എക്സ്പോർട്ട് ചെയ്ത ആ ഫോട്ടോ കറക്റ്റായിട്ട് ഡൺ കൊടുത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് 100 ആകുന്ന നേരം വെയിറ്റ് ചെയ്യുക. 100 ആകുന്ന നേരത്ത് നമുക്കത് അത് കൺവേർട്ട് ചെയ്തിട്ട് 3D അത് കൺവേർട്ട് ആകുന്നതായിരിക്കും. 100 ആകുന്ന വരെ നിങ്ങൾ കറക്റ്റായി വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. കണ്ടാൽ മൂവിങ് കറക്റ്റായിട്ട് വരുന്നത്. ഇതിലെ താഴെ ഓപ്ഷൻസ് ഉണ്ട്. അത് സ്പീഡ് കൂട്ടാനും ഏത് സൈസ് വേണം നിങ്ങൾക്ക് എങ്ങോട്ട് വേണം തിരിക്കാനും ഒക്കെ ഉണ്ട്. കറക്റ്റായിട്ട് ഏത് വേണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ സ്പീഡ് കൂട്ടുക, കുറയ്ക്കുകയോ ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന ഈ ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഷെയർ ഉണ്ടൊക്കെ ഷെയർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇത് 100 ആകുന്നവരെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത ശേഷം കുറച്ച് ടൈം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം MB4 എന്ന് കാണുന്നുണ്ടല്ലോ, അത് സെലക്ട് ചെയ്യാൻ നേരത്ത് നമുക്കിത് ഗ്യാലറി സേവ് ആകുന്നതാണ്. സേവ് ചെയ്ത ശേഷം അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുക്കുക. 100 ആയ ശേഷം അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുക്കുക. എടുത്ത ശേഷം ഇതിനകത്ത് ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ഒരു പ്രീസെറ്റ് കൊടുത്തിട്ടുണ്ട്. ഷെയ്ക്ക് എഫക്റ്റിൻ്റെ പ്രീസെറ്റ് അപ്പോൾ കേട്ട സോങ്ങിന് വേണ്ടിയുള്ളതാണ്. മീഡിയ ചെന്ന ശേഷം 24 എഫക്റ്റിൻ്റെ ടേബിളാണ്. അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്ത ശേഷം നമുക്ക് ഈ പ്രിവ്യൂ കേട്ടിരിക്കുന്ന സോങ് കേൾക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് എഫക്റ്റുകളെ കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ടിക്ക് വന്ന ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്നിട്ട് നമ്മൾ വീഡിയോ എക്സ്പോർട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, നമ്മൾ വെബ്സൈറ്റിൽ നിന്നും ആ വീഡിയോ ആഡ് നോക്കുക. ആ വീഡിയോയുടെ ലെങ്ത് എന്ന് പറയുന്ന ഒരു 4 സെക്കൻഡൊക്കെ കാണത്തുള്ളൂ. കറക്റ്റായിട്ട് നോക്കുക. 4 സെക്കൻഡ് 5 സെക്കൻഡൊക്കെ കാണത്തുള്ളൂ. നമുക്കത് 30 സെക്കൻഡ് വരെ എത്തിക്കണം. അതിനായിട്ട് ആ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് നേരെ ഡ്രാഗ് ചെയ്തിട്ട് ജസ്റ്റ് സോങ്ങിൻ്റെ മുകളിലായിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ കൊടുക്കുക. അതിനുശേഷം ആ വീഡിയോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. വീണ്ടും PSD ലെയർ കൊടുക്കുക. അവിടെ തന്നെ കറക്റ്റായിട്ട് PSD ലെയർ കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ കോപ്പി എടുത്തിരിക്കുന്ന ആ വീഡിയോ കറക്റ്റായിട്ട് ഡ്രാഗ് ചെയ്തിട്ട് സോങ്ങിന് ജസ്റ്റ് മുകളിലായിട്ട് കറക്റ്റായിട്ട് വെക്കുക. വീണ്ടും നമ്മൾ PSD ലെയർ കൊടുക്കുക. എൻഡ് വരെയുള്ള സോങ്ങിന് എൻഡ് വരെ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ചെയ്യുക. കണ്ടല്ലോ, ഡ്രാഗ് ചെയ്തിട്ട് ജസ്റ്റ് സോങ്ങിൻ്റെ മുകളിലായിട്ട് കറക്റ്റായിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ ബ്ലിങ് എഫക്റ്റ് ലഭിക്കത്തുള്ളൂ. ഞാൻ മുഴുവൻ കാണിച്ചു തരുന്നില്ല. നിങ്ങൾ എൻഡ് വരെ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആ ബ്ലിങ് എഫക്റ്റൊക്കെ അവിടെ ലഭിക്കുന്നതാണ്. കണ്ടല്ലോ. അതിനുശേഷം മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്കത് 4K ആയിട്ടോ എക്സ്പോർട്ട് വേണമെങ്കിൽ വീഡിയോ സെലക്ട് ചെയ്ത ശേഷം എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് ഏത് റെസൊല്യൂഷൻ വേണേൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. സെലക്ട് ചെയ്ത ശേഷം എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
നമ്മളിതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്ന എങ്ങനെയാണെന്നാണ് പറയാൻ പോകുന്നത്. വീഡിയോ എല്ലാം ഇരുന്ന് ലൈക്ക് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനായിട്ട് നമ്മൾ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ എടുക്കാൻ നേരത്തെ ഇങ്ങനെയൊക്കെയും കാണാൻ സാധിക്കുന്നത്. ആപ്ലിക്കേഷൻ എടുത്ത ശേഷം നമ്മളതിനകത്ത് നെക്സ്റ്റ് പേജ് കാണുന്നത് ക്രിയേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണുന്നുണ്ട് റൈറ്റ് സൈഡിൽ. അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമ്മൾ ഗ്യാലറി ചെല്ലുന്നതാണ്. ഗ്യാലറി ചെന്ന ശേഷം നമുക്ക് എഡിറ്റ് ചെയ്യേണ്ട ഒരു ഫോട്ടോ, നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് കൊടുക്കുക. മുകളിൽ കാണുന്ന സെലക്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. സെലക്ട് ക്ലിക്കാൻ നേരത്ത് കുറച്ച് ടൈം വെയിറ്റ് ചെയ്യാൻ ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന മാജിക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നെറ്റ് ഓൺ ആക്കിയിരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യാൻ നേരത്ത് ഇത് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയിട്ട് ഫോട്ടോ തന്നെയായിട്ട് വരുന്ന കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, സേവ് കൊടുക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്ക് യു ഓൾ.